ഹലോ, ഇന്നൊരു വറുത്തരച്ചൊരു ചിക്കൻ കറി ആയാലോ? അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് 1 ചെറുനാരങ്ങയുടെ നീരും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിവെക്കാം. അടുത്തതായി നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ 1 തേങ്ങയുടെ 1/2 പാലും 2/2 പാലും 3/3 പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിവെക്കാം. ഇനി അടുത്തതായി ചൂടായ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്ത് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള ഇവിടെ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടികളൊക്കെ ഇവിടെ മൂത്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് കട്ട് ചെയ്തതും 1 തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും ചെറുനാരങ്ങ നീരും പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കനിലേക്ക് 3/2 പാലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ചെറു ചൂടിൽ വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ 2/2 പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് 1-10 മിനിറ്റ് ഒന്ന് കുക്കാക്കിയെടുക്കാം. അതുകൊണ്ട് നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ചൂടായ ഒരു പാനിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 മുറി ചിരകിയ തേങ്ങയും 5 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും 1 സ്പൂൺ പെരിഞ്ചീരകവും 5 ഉണക്കമുളകും ചേർത്ത് നല്ലൊരു ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ തേങ്ങ തണുത്തതിന് ശേഷം 1 മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1 തരിതരിപ്പായി ഒന്ന് അരച്ചെടുക്കണം. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങയുടെ മിക്സ് ചെറുതായി ഒന്ന് തിളച്ചു വരുന്ന സമയത്ത് കുറച്ച് ഉപ്പും 1/2 പാലും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ ചിക്കൻ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ചൂടായ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുത്താൽ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയുടെ റെഡിയാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.